ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചൂണ്ടയടിക്കാൻ വന്നേക്കും കേട്ടോ. ഞാനിവിടെ വർഷം മുൻപ് ഇവിടെ ചൂണ്ടയടിച്ചത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചൂണ്ടയടിക്കാൻ വന്നേക്കും കേട്ടോ. ഇത് നമ്മുടെ തീറ്റ മണ്ണിലാണ് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ മീന് നമ്മുടെ പോൾ റോഡ് അടിച്ചിട്ടുണ്ട്. ചെറിയ പോക്ക് ആ നൂലെപ്പിടി കളയല്ലേ അട്ടിപ്പൊളി സൈസ് കാര്യമായി. ഇത് നമ്മുടെ ഇപ്പം രതീഷണ്ണുണ്ട്. രതീഷണ്ണ എന്താണ്ട് മാവിനകത്ത് തീരെ സെറ്റ് ചെയ്തിടുക കേട്ടോ. ഒരുപാട് കാട് കയറിയിട്ടുണ്ട് ഇവിടെ. കണ്ടില്ലേ, ചെറിയ പാത്തിയാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ. കൂട്ടുകാരത്തെ അവിടെ ഇങ്ങനെ ഞാൻ തീറ്റ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ നമ്മൾ അവനെ ഇങ്ങനെ പൊക്കി കേട്ടോ.